പുരുഷനായ ശ്രീ പരശുരാമൻ മഴുവെറിഞ്ഞ് കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള പ്രദേശം കടലിൽ നിന്ന് വീണ്ടെടുത്ത് അതാത് സ്ഥലത്തെ ദിവ്യത്വവും മഹത്വവും മനസ്സിലാക്കി മഹാക്ഷേത്രങ്ങളും ഗ്രാമക്ഷേത്രങ്ങളും പണികഴിപ്പിച്ചു. ഈശ്വരനെ ആരാധിക്കുവാനുള്ള ഏക അത്താണിയും ക്ഷേത്രമാണ്. ഒരിക്കൽ ശ്രീ പരശുരാമൻ കേരളക്കരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വേമ്പനാട്ട് കായലിന്റെ തീരത്ത് ഇപ്പോഴത്തെ ആമേട എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. സൂര്യാസ്തമയ സമയത്ത് സന്ധ്യാവന്ദനത്തിന് ഇറങ്ങിയപ്പോൾ കായലിൽ ഒരു ദിവ്യ തേജസ് കണ്ടു. അദ്ദേഹം ആ ദിവ്യ തേജസ് എന്താണെന്ന് അറിയുവാൻ വേണ്ടി കായലിന്റെ മധ്യഭാഗത്തേക്ക് ഇറങ്ങി നടന്നു. ആമയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന സപ്തമാതൃക്കളാണ് ആ ദിവ്യ തേജസ് എന്ന് അദ്ദേഹത്തിന്റെ ദിവ്യ ദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി. പരശുരാമന് വേണ്ടി ജലം വഴിമാറിയതോടെ ആമയ്ക്ക് പിന്നീട് സഞ്ചരിക്കുവാനാവാതെ നിന്നുപോയി. അങ്ങനെ ആമ നിന്ന സ്ഥലത്ത് പരശുരാമന്റെ നിർദ്ദേശപ്രകാരം സപ്തമാതൃക്കളെ പ്രതിഷ്ഠിച്ചു. ആമ നിന്ന ഇടം കാലക്രമേണ ആമേടയായി അറിയപ്പെട്ടു. ശ്രീ പരശുരാമനാൽ കൊളുത്തപ്പെട്ട ഒരു ദീപം ഇന്നും ക്ഷേത്ര കോവിലിൽ അണയാതെ നിലനിൽക്കുന്നു. അതിലെ എണ്ണയാണ് സർവ്വരോഗങ്ങൾക്കും പ്രതിവിധിയായി ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന വിളക്കിലെണ്ണ. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ സപ്തമാതൃക്കളാണ്. ആദിപരാശക്തിയുടെ ഏഴ് വിഭിന്ന രൂപങ്ങളാണ് സപ്തമാതൃക്കൾ: ബ്രഹ്മാണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്ന ഏഴ് ദേവിമാരെയാണ് സപ്തമാതൃക്കൾ എന്ന് പറയുന്നത്. ചാമുണ്ഡിക്ക് പകരം നരസിംഹിയാണ് ചിലയിടങ്ങളിൽ കാണപ്പെടുന്നത്. ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, യമൻ, ഇന്ദ്രൻ, മുരുകൻ എന്നീ ദേവന്മാരുടെ ശരീരത്തിൽ നിന്ന് ആവിർഭവിച്ച ശക്തിഭാവങ്ങളാണ് സപ്തമാതൃക്കൾ എന്ന് അവരുടെ പേരുകൾ സൂചിപ്പിക്കുന്നു. ശിവനും വിഷ്ണുവും അന്ധകാസുരനെ വധിക്കാൻ ശ്രമിച്ച് അത് ഫലിക്കാതെ വന്നപ്പോൾ സപ്തമാതൃക്കളെ സൃഷ്ടിച്ചുവെന്നാണ് ഒരു കഥ പറയുന്നത്. വാമന പുരാണത്തിൽ സപ്തമാതൃക്കളുടെ ജനനത്തെ പറ്റി ഇപ്രകാരം പറയുന്നു: ഒരിക്കൽ യുദ്ധത്തിൽ അസുരന്മാർ തോറ്റപ്പോൾ രക്തബീജൻ എന്ന അസുരൻ തന്റെ അക്ഷൗഹിണി പടയുമായി യുദ്ധത്തിനൊരുങ്ങി. ഇത് കണ്ട ചണ്ഡികാ പരമേശ്വരി ഒരു സിംഹനാദം പുറപ്പെടുവിച്ചു. ഭഗവതിയുടെ തിരുവായിൽ നിന്ന് ബ്രഹ്മാണിയും, തൃക്കൈയിൽ നിന്ന് മഹേശ്വരിയും, അരക്കെട്ടിൽ നിന്ന് കൗമാരിയും, കൈകളിൽ നിന്ന് വൈഷ്ണവിയും, പൃഷ്ഠഭാഗത്ത് നിന്ന് വരാഹിയും, ഹൃദയത്തിൽ നിന്ന് നരസിംഹിയും, പാദത്തിൽ നിന്ന് ചാമുണ്ഡിയും ഉത്ഭവിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ കാർത്യായനി ദേവിയുടെ രൂപഭേദങ്ങളാണ് സപ്തമാതൃക്കൾ എന്നും ഭഗവതി തന്റെ ജട നിലത്തടിച്ചപ്പോൾ സപ്തമാതൃക്കൾ ഉണ്ടായി എന്നും ഒരു കഥയുണ്ട്. ഏഴു ദേവിമാർക്കും ഓരോ വാഹനവും അതാത് ആയുധവും രൂപവിശേഷവുമുണ്ട്. അരയന്നമാണ് ബ്രഹ്മാണിയുടെ വാഹനം. ദേവിയുടെ കയ്യിൽ ജപമാലയും കമണ്ഡലവുമുണ്ട്. ത്രിലോചനയായ മഹേശ്വരി കാളപ്പുറത്താണ് സഞ്ചരിക്കുന്നത്. ശിവനെ പോലെ പാമ്പുകൾ കൊണ്ടാണ് വളയും മാലയും അണിഞ്ഞിരിക്കുന്നത്. കയ്യിൽ ത്രിശൂലം. വേൽ ആയുധമായി കയ്യിൽ പിടിച്ചിരിക്കുന്ന കൗമാരിയുടെ വാഹനം മയിലാണ്. വിഷ്ണുശക്തിയായ വൈഷ്ണവിയുടെ വാഹനം ഗരുഡനാണ്. ശംഖചക്ര ഗദാഖഡ്ഗങ്ങളും ശാന്തശരവും കയ്യിലേന്തിയ സുന്ദര രൂപം ഉഗ്രമൂർത്തിയാണ് തീക്ഷ്ണ നഖധാരുണയായ നരസിംഹി. ഒന്ന് സട കുടഞ്ഞാൽ നവഗ്രഹങ്ങളും താരകങ്ങളും വിറയ്ക്കും. പൃത്യങ്കരി ദേവി എന്നും അറിയപ്പെടുന്നു. വജ്രമാണ് ഇന്ദ്രാണിയുടെ ആയുധം. അഭയമുദ്ര കാട്ടി ആശീർവദിക്കുന്ന ഇന്ദ്രാണിയുടെ വാഹനം ആനയാണ്. ചാമുണ്ഡിയുടെ വാഹനം പോത്താണ്. ത്രിലോചനയായ ഈ ദേവി അഷ്ടബാഹുവാണ്. ത്രിശൂലമാണ് ദേവിയുടെ ആയുധം. പൊതുവെ എല്ലാ ക്ഷേത്രങ്ങളിലും സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ ബലിക്കല്ലുകളായി ഉണ്ടാകാറുണ്ട്. ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് പ്രതിഷ്ഠിക്കാറ്. ചില ക്ഷേത്രങ്ങളിൽ വിഗ്രഹ രൂപത്തിലും പ്രതിഷ്ഠിക്കാറുണ്ട്. ദേവിമാരുടെ അംഗരക്ഷകരായി ഗണപതി, വീരഭദ്രൻ എന്നിവരെയും പ്രതിഷ്ഠിക്കുന്നു. ആമേടെ ക്ഷേത്രത്തിൽ നാഗരാജാവിനും നാഗയക്ഷിക്കും പ്രത്യേക സ്ഥാനം കൽപ്പിച്ചാണ് ആരാധന നടത്തുന്നത്. നാഗരാജാവ് ശൈവ പ്രധാനമായും നാഗയക്ഷി ശക്തി പ്രധാനമായിട്ടുള്ളതുമായ പ്രതിഷ്ഠയാണ് ഇവിടെ. സർപ്പദോഷത്തിനും രാഹുവിന്റെ അപഹാരകാലത്തുണ്ടാകുന്ന വൈഷമ്യത്തിനും വേണ്ട പരിഹാരത്തിനായി ധാരാളം ഭക്തജനങ്ങൾ ഇന്നീ ക്ഷേത്രത്തെ ആശ്രയിച്ചു പോകും. സപ്തമാതൃക്കൾ ജലത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ അവരുടെ സേവികയായിരുന്ന ജയലക്ഷ്മി എന്ന ആമ ഇപ്പോഴും വേമ്പനാട്ട് കായലിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ ക്ഷേത്രകുളത്തിൽ ധാരാളമായി ആമകളെ കാണാവുന്നതുമാണ്.
ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായി ഇല്ലപ്പറമ്പിൽ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. ഇത് ആമയുടെ മംഗലം ഇല്ലക്കാരുടെ ആദ്യകാല പരദേവതയാണ്. പൂർവകാല അധിപതിയായ കാളീശക്തിയെ വിഷ്ണു ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ശ്രീകോവിലിന്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറെ മൂലയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആമയുടെ മനയുടെ മുല്ലയ്ക്കൽ ദേവരായി അയ്യപ്പനുമുണ്ട്. അയ്യപ്പന്റെ സന്നിധിയിൽ അതിവിശിഷ്ടമായ ജലാശയവുമുണ്ട്. ആമയുടെ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ 10,000-ൽ കൂടുതൽ നാഗവിഗ്രഹങ്ങൾ ഉണ്ടെന്നുള്ളത്. പല നാടുകളിൽ നിന്ന് പല കാലത്തായി കുടിയൊഴിപ്പിക്കപ്പെട്ട് എത്തിയവരാണ് ആമേടയിലെ ഈ നാഗങ്ങൾ. കാവുകളെല്ലാം വികസനത്തിനായി വഴിമാറിയപ്പോൾ സ്വന്തം മണ്ണ് വിടേണ്ടി വന്നവരാണിവർ. 1,000 കൊല്ലത്തിലേറെ പഴക്കം ചെന്ന നാഗവിഗ്രഹങ്ങൾ ഇവിടെയുണ്ട്. ചെറിയ വസ്തുവുള്ളവർ തങ്ങളുടെ വീടും മറ്റും വയ്ക്കുന്നതിനായി അവരുടെ പറമ്പിലെ കാവ് വെട്ടി നികത്തുന്നു. ഇപ്രകാരം ചെയ്യുമ്പോൾ അവിടെ വസിച്ചിരുന്ന നാഗദൈവങ്ങളെ ഇങ്ങനെ ക്ഷേത്രത്തിൽ കൊണ്ട് കുടിയിരുത്തുന്നു. 1 വർഷത്തിൽ 100 സർപ്പങ്ങളെ വരെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഉപേക്ഷിച്ചു പോയവയാണ് ഇവയിൽ കൂടുതലും. ക്ഷേത്രത്തിലെ ആളുകൾ നേരിട്ട് പോയും നാഗങ്ങളെ ആവാഹിച്ചു കൊണ്ടുവരാറുണ്ട്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ സ്ഥലമുള്ളയിടത്തെല്ലാം ഇവയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മീനമാസത്തിലെ മകയിരം നക്ഷത്രത്തിലാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവം കൊണ്ടാടുന്നത്. കൂടാതെ കന്നി, തുലാം, വൃശ്ചികം എന്നീ മാസങ്ങളിലെ ആയില്യവും 10-ാം ഉദയവും നാഗപഞ്ചമിയും ആമേടയിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഇത് കൂടാതെ കാർത്തിക നാളിൽ ചില പ്രധാന പൂജയും 12 ദിവസത്തെ ഭജനയും നടക്കുന്നു. വൈഷ്ണവി പ്രധാനമായി കർക്കിടക മാസത്തിലെ 12 ദിവസത്തെ ഭഗവതി സേവയും ചാമുണ്ഡി പ്രധാനമായി മണ്ഡലമാസം ഗുരുതിയും നടത്തുന്നു. സർപ്പബലി, സർപ്പപൂജ, നാഗപൂജ, രാഹുപൂജ, അഷ്ടനാഗപൂജ, പാൽപായസ ഹോമം, പ്രായശ്ചിത്ത ഹോമം, 100ഉം പാലും, പാൽപായസം, കാർത്തിക പായസം എന്നിവയാണ് ആമേടെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. എറണാകുളം ജില്ലയിൽ ത്രിപ്പൂണിത്തുറയിൽ നിന്നും 6 കിലോമീറ്റർ തെക്കു മാറി നടക്കാവ് എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ പടിഞ്ഞാറായി വേമ്പനാട്ട് കായലിന്റെ തീരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിനായി കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർ ഏറ്റുമാനൂർ റൂട്ട് വഴി പുത്തൻകാവിലെത്തി അവിടെ നിന്ന് 6 കിലോമീറ്റർ സഞ്ചരിച്ച് തൃപ്പൂണിത്തുറ നടക്കാവിൽ എത്താവുന്നതാണ്. നടക്കാവിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആമേടെ ക്ഷേത്രത്തിൽ എത്താവുന്നതാണ്. ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുന്നവർ ചേർത്തല ദേശീയപാത വഴി കുണ്ടന്നൂർ മരട് റൂട്ടിൽ കയറി തൃപ്പൂണിത്തുറ നടക്കാവെത്തി ക്ഷേത്രത്തിലേക്ക് എത്താവുന്നതാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ മുളന്തുരുത്തി, തൃപ്പൂണിത്തുറ, എറണാകുളം എന്നിവയാണ്. ആമയുടെ ക്ഷേത്ര സമുച്ചയവും ഇല്ലവും ഇല്ലപ്പറമ്പും ഉൾപ്പെട്ട 10 ഏക്കറോളം വരുന്ന പുണ്യഭൂമിയിലെ ചെറു പുൽക്കൊടികളിൽ പോലും ഈശ്വര ചൈതന്യം തുളുമ്പി നിൽക്കുന്നു എന്നതാണ് ഇവിടുത്തെ സവിശേഷത. ക്ഷേത്രങ്ങൾ, ക്ഷേത്രാചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, ഐതിഹ്യങ്ങൾ എന്നിവയെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ അമർത്തുക.